മൂവി ട്രാക്കറിൻ്റെ റിവ്യൂസ് പോർട്ടലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ആദ്യമേ ഒരു കാര്യം പറയണ്ട, അത് നിങ്ങൾ ആമസോൺ പ്രൈം വീഡിയോസ് ആൻഡ്രോയിഡ് ടി വി ബോക്സിൽ അല്ലെങ്കിൽ ആൻഡ്രോയിഡ് ടി വിയിലോ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പ്ലേ സ്റ്റോറിലോ പോയിട്ട് ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. കാരണം ഇപ്പോൾ ഒരു കിടിലൻ അപ്ഡേറ്റ് വന്നു, നമ്മൾ കുറേ കാലമായിട്ട് എക്സ്പെക്ട് ചെയ്തൊരു അപ്ഡേറ്റാണ്. കാരണം മുന്നേയൊക്കെ പ്രൈം വീഡിയോസിൻ്റെ ഒരു ടി വി ടൈപ്പിലുള്ള ഒരു ഇൻ്റർഫേസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര പ്രശ്നമായിരുന്നു. കാരണം സെർച്ച് ചെയ്യാനാണെങ്കിലും നമ്മളിപ്പോൾ ഒരു അതിൻ്റെ സ്ട്രീമിംഗ് പ്ലെയറിലൂടെ ഏതെങ്കിലും ഫിലിം പ്ലേ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഏതെങ്കിലും സീരീസ് പ്ലേ ചെയ്യുമ്പം അടിച്ചുവിടാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അതിൻ്റെ ഇൻ്റർഫേസും കാര്യങ്ങളൊക്കെ ഭയങ്കര പ്രശ്നമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഏകദേശം നെറ്റ്ഫ്ലിക്സിനോട് സാമ്യം തോന്നിപ്പിക്കുന്ന രീതിയിലുള്ളൊരു സെറ്റപ്പൊക്കെ ആക്കി മാറ്റിയിട്ടുണ്ട്. സ്ട്രീമിംഗ് പ്ലെയറൊക്കെ ഇപ്പോൾ നൈസാണ്, സ്ക്രോള് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. നമ്മളിപ്പോൾ സാധാ ഒരു മീഡിയ പ്ലെയറിൽ കയറി സ്ക്രോള് ചെയ്യുന്ന ഒരു സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഇപ്പോൾ പറ്റുന്നുണ്ട്. ആൻഡ് കൊള്ളാം, സംഭവമൊക്കെ നൈസായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് പ്ലേ സ്റ്റോറിൽ കയറിയിട്ട് ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് നോക്കുക. എന്തായാലും ഇതൊരു കിടൽ അപ്ഡേറ്റാണ്. ഓക്കെ, അപ്പോൾ ഇന്ന് രഘുവേന്ദ്ര എന്തൊക്കെ ഒരു ഡയറക്ടർ ചെയ്തുള്ള ബൊമ്പാത് എന്ന ഫിലിമിനെ കുറിച്ചിട്ടാണ് നമ്മൾ പറയാൻ പോകുന്നത്. വാട്സ് എപ്പ് ഇറ്റ്സ് ഗുഡ്, ആം ഉബൈസ് മോഡൽ ഫ്രം ത്രീ മിൻ ക്രൂ. സോ ലെറ്റ്സ് ഗെറ്റ് സ്റ്റാർട്ട്. ചാന്ദ്നി ചൗധരി ഒരു ഫിലിമിൽ കാണുമ്പോൾ വെറുതെ എക്സ്പെക്റ്റേഷൻസ് വരുന്നത് യൂഷ്വൽ കാര്യമാണ്. കാരണം മനുവും കളർ ഫോട്ടോയും അങ്ങനെ ഇങ്ങനെയൊന്നും മറക്കാൻ പറ്റാത്ത ഒരു ചാന്ദ്നി ചൗധരി ഫിലിംസാണ്. സോ ആമസോൺ പ്രൈം വഴി വന്നിട്ടുള്ള ബൊമ്പാത്ത് കണ്ടിട്ടുള്ള എൻ്റെ കുറച്ച് തോട്ട്സ് ഞാൻ പറയാം. സോ ലെറ്റ്സ് സ്റ്റാർട്ട് ദ റിവ്യൂ. രാഘവേന്ദ്ര വർമ്മ എന്തുകൊണ്ട് ഡയറക്ട് ചെയ്തൊരു തെലുഗു റൊമാൻറ്റിക് ഫാൻറ്റസി സൈഫൈ ഫിലിമാണ് ബൊമ്പാത്ത് വിക്കി. ഫിലിമിലെ പ്രധാന കാരണം രഞ്ജിത് മുതൽക്കേ ബാഡ്ലക്ക് ഒരു കൂടപ്പിറപ്പ് പോലെ കൂടെ ഉള്ള വിക്കി. എന്തൊക്കെ ചെയ്യാൻ നോക്കിയാലും അവസാനം എല്ലാതും അവതാളത്തിലാവും. രഞ്ജിത് മുതൽക്കേ എല്ലാവർക്കും എന്തെങ്കിലും പണി കിട്ടിയ അത് വിക്കിയുടെ പ്രസൻസ് കാരണമാണെന്ന് വെച്ച് വിക്കിയെ ഒരു ബാഡ്ലക്കായി എല്ലാവരും കാണുന്നു. വിക്കി എവിടെ പോയാലും ഈ ബാഡ്ലക്ക് പിന്നാലെ ഉണ്ടാവും. അതിപ്പോൾ എന്ത് ചെയ്താലും അവിടെ വിക്കി ഫേസ് ചെയ്യുന്നതും വല്ലാത്ത കുറേ പ്രോബ്ലംസ് ആയിരിക്കും. പെട്ടെന്നൊരു ദിവസം ഒരു ടേണിംഗ് പോയിൻ്റ് എന്ന നിലയിൽ വിക്കിക്ക് കുറേ കാര്യങ്ങൾ സംഭവിക്കുന്നു. പിന്നീട് ആ ഒരു കാര്യത്തിൻ്റെ ബേസിലാണ് ഈ ഫിലിം ടോട്ടലി സഞ്ചരിക്കുന്നതും. ഒരു എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി കാണാൻ പറ്റിയ ഫിലിം തന്നെയാണ് ബൊമ്പാത്ത്. സുനിലാണ് ഈ ഫിലിമിനെ കുറച്ചൊക്കെ നരേറ്റ് ചെയ്യുന്നത്. വോയിസ് ഓവർ പ്രകാരം ഡീസൻ്റായിട്ട് ചെയ്തിട്ടുണ്ട്. കാര്യം സൈഫൈ ഫാൻറ്റസി എന്ന് കേൾക്കുമ്പോൾ എന്തോ ഭയങ്കര സംഭവമാണെന്നുള്ള ഫിലിമാണെന്നൊക്കെ വിചാരിച്ചെങ്കിൽ ഇത് അതല്ല. ഇതിൻ്റെ കോൺസെപ്റ്റും കാര്യങ്ങളൊക്കെ കൊള്ളാം, പക്ഷേ ഉള്ള പരിമിതികളിൽ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ബോറടിക്കാതെ ഒരു ഫൺ ടൈപ്പിൽ പ്രസൻറ്റ് ചെയ്യാൻ ഈ ഫിലിമിൻ്റെ നരേഷനെ കൊണ്ടും സാധിക്കുന്നുണ്ട്. ഏറെക്കുറെ എൻ്റർടൈൻമെൻറ്റ് പർപ്പസിന് വേണ്ടി ഉണ്ടാക്കിയ ഫിലിമായ കാരണം കോൺസെപ്റ്റിനെ പോലും ആ ഒരു സെൻസിലാണ് ഫിലിമിൻ്റെ അകത്ത് ഉപയോഗിച്ചിട്ടുള്ളത്. അത് ഡയറക്റ്റായിട്ട് നരേറ്റ് ചെയ്ത് പോകുമ്പോൾ ഈ ഫിലിമിൻ്റെ സ്റ്റൈലിനോടും അത് പോകുന്ന രീതിക്കും അനുസരിച്ച് നമുക്ക് ഏകദേശം ഒരു ധാരണ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഫിലിമിനോടൊരു അറ്റാച്ച്മെൻറ്റ് തോന്നിയേക്കാം. കൊള്ളാവുന്നൊരു ഫിലിമായിട്ട് ബൊമ്പാത്ത് പേഴ്സണലി എനിക്ക് ഫീൽ ചെയ്തു. റൈറ്റിങ്ങിൻ്റെ കേസിൽ അത്യാവശ്യം നല്ലതായിട്ട് ബൊമ്പാത്തിൻ്റെ റൈറ്റിംഗ് എനിക്ക് തോന്നിയിരുന്നു. ഒരു നല്ല എക്സ്പെരിമെൻ്റൽ കോൺസെപ്റ്റിനെ എൻ്റർടൈൻമെൻറ്റ് എന്ന ഓപ്ഷനിൽ ആഡ് ചെയ്തപ്പോൾ അത് ഡീസൻ്റായിട്ട് വർക്കൗട്ടായ ഒരു ഫീൽ എനിക്ക് തോന്നിയിരുന്നു. ആൻഡ് റൈറ്റേഴ്സിൻ്റെ മോട്ടീവ് അത് തന്നെയായിരുന്നു. കോൺസെപ്റ്റ് വെച്ച് ഗംഭീര സംഭവം കൊണ്ടുവന്നില്ലെങ്കിലും കൊണ്ടുവന്ന അറ്റംപ്റ്റ് പ്രകാരം ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. അവരുദ്ദേശിച്ച രീതിയിൽ അത് റെഡി ആയിട്ടും വന്നിട്ടുണ്ട്. കോമഡീസിൻ്റെ കേസിൽ അത്യാവശ്യം ചിരിക്കാനുള്ള കുറേ സെഗ്മെൻസൊക്കെ ഉണ്ടായിരുന്നു. ഒപ്പം സുനിലിൻ്റെ വോയിസ് ഓവറും ഫിലിമിന് നല്ലൊരു സപ്പോർട്ട് കൊടുത്തിരുന്നു. സിറ്റുവേഷണൽ കോമഡീസിൻ്റെ കേസിലും നന്നായിരുന്നു. നല്ലൊരു ടൈമിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ എല്ലാ കോമഡീസും നല്ലതുപോലെ വർക്കൗട്ടായിരുന്നു. കുഴപ്പമില്ലാതെ കണ്ട് എൻജോയ് ചെയ്ത് ചിരിക്കാനുള്ള എലമെൻസൊക്കെ ഈ ഫിലിമിൻ്റെ അകത്തുണ്ട്. ഉള്ള ലിമിറ്റേഷൻസിൽ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ആമസോൺ പ്രൈം വീഡിയോസിൻ്റെ ഫിലിംസിൻ്റെ കേസ് ഞാൻ പറയേണ്ടതില്ലല്ലോ പ്രത്യേകിച്ചിട്ടും. കാരണം കിട്ടായിട്ട് ഇല്ലെങ്കിൽ അതാണ് അവസ്ഥ. എന്നാലും ചാന്ദ്നി ചൗധരി റീസെൻ്റായിട്ട് ചെയ്ത ഫിലിംസിൻ്റെ കണ്ടൻറ്റ് ക്വാളിറ്റി കണ്ട് ഈ ഫിലിമിൽ കുറച്ച് എക്സ്പെക്റ്റേഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ചതിച്ചില്ല. ചാന്ദ്നി ചൗധരി കുഴപ്പമില്ല എങ്ങനെയാണ് എനിക്ക് തോന്നിയത്, എക്സ്പെക്റ്റേഷൻ്റെ അത്രയ്ക്കില്ല. കാരണം ആദ്യ 45 മിനിറ്റ് കഴിഞ്ഞാൽ ക്യാരക്ടറിനെ നൈസായിട്ട് സൈഡ് കിക്ക് ഹീറോയിൻ പോലെ ആക്കുന്നുണ്ട് സായി സുശാന്ത് റെഡ്ഡി. ഈ നഗരാനിക്ക് ഏമൈന്തി എന്ന ഫിലിമിന് ശേഷം പിന്നെയും നല്ലൊരു ഫിലിം ചെയ്തു, അതാണ് ബൊമ്പാത്ത്. വിക്കി എന്ന ക്യാരക്ടറിൽ കൊള്ളാം. വിക്കി എന്ന ക്യാരക്ടറിനെ അത്രയും നൈസായിട്ട് യൂട്ടിലൈസും ചെയ്തിട്ടുണ്ട്. സിമ്രാൻ ചൗധരി ക്യാരക്ടർ വൈസ് ആണെങ്കിലും ഫീമെയിൽ ക്യാരക്ടർ എന്ന നിലയിലും ഡിഫറെൻ്റ് ആയിരുന്നു. എന്നാലും ഒരു ഫീമെയിൽ ക്യാരക്ടർ എന്ന രീതിയിൽ കുറച്ചധികം പ്രാധാന്യമുള്ളൊരു ക്യാരക്ടറാണ് ഈ ഫിലിമിൽ ചെയ്തിട്ടുള്ളത്. പക്ഷേ പ്രിയദർശിയെ കാര്യമായിട്ട് യൂസ് ചെയ്യാത്തത് എനിക്ക് ഇഷ്ടമായില്ല. അറ്റ്ലീസ്റ്റ് കോമഡിയിലും ഒന്ന് മാക്സിമം യൂസ് ചെയ്യായിരുന്നെങ്കിലും മാക്സിമം ഔട്ട്പുട്ടിന് പ്രിയദർശി നല്ലൊരു ഓപ്ഷനായിരുന്നു. BGMsൻ്റെ കേസിൽ ഫിലിമിനെ സ്യൂട്ടാവുന്ന രീതിയിൽ ഒരു എൻ്റർടൈൻമെൻറ്റ് എന്ന നിലയിൽ നന്നായിട്ട് പ്ലേസ് ചെയ്തിട്ടുണ്ട്. സോങ്സ് കുഴപ്പമില്ല,
പ്ലോട്ട് ഡെവലപ്മെൻറ്റിന് ശല്യമായി വരാത്തത് കാരണം ഓക്കെ ആയിട്ടാണ് തോന്നിയത്. ജോഷ്ബിയുടെ മ്യൂസിക് വർക്ക് മൊത്തത്തിൽ അങ്ങനെയാണ് തോന്നിയത്. മെൻഡം സതീഷിൻ്റെ സിനിമാറ്റോഗ്രഫി ഡീസൻ്റ് ആയിരുന്നു, അത്യാവശ്യം നല്ല ഫ്രെയിംസൊക്കെ ഉണ്ടായിരുന്നു. ഗൗതം രാജുവിൻ്റെ എഡിറ്റിങ്ങും അതിനൊക്കെ നല്ലൊരു ഔട്ട്പുട്ടൊക്കെ കൊടുത്തിരുന്നു. ഈ ഒരു ഫിലിമിൻ്റെ ബഡ്ജറ്റ് അനുസരിച്ച് നന്നായിട്ട് മേക്ക് ചെയ്തിട്ടുണ്ട്. ചില സെഗ്മെൻറ്റ്സ് കുറച്ച് കൂടിപ്പോയോ എന്ന് തോന്നിയപ്പോൾ എൻ്റർടൈൻമെൻറ്റ് പർപ്പസിന് വേണ്ടി ചെയ്ത കാരണം അത് വലിയൊരു ഇഷ്യൂ ആയിട്ട് തോന്നിയില്ല, ചളമാക്കിയിട്ടില്ല. വലിയൊരു വി എഫ് എക്സ് വർക്കുകളൊക്കെ വേണ്ട പോലെയൊന്നും ഈ ഫിലിമിൻ്റെ അകത്ത് അങ്ങനത്തെ സെഗ്മെൻറ്റ്സ് ഒന്നും വന്നിട്ടില്ല. പക്ഷേ ആവശ്യമായ സ്ഥലത്ത് മോശമില്ലാത്ത രീതിയിൽ കാര്യങ്ങളൊക്കെ പ്ലേസ് ചെയ്തിട്ടുണ്ട്. ബഡ്ജറ്റിനനുസരിച്ച് ചെയ്ത കാര്യങ്ങളൊക്കെ നല്ലപോലെ വർക്കൗട്ടായിട്ടുണ്ട്. നിങ്ങളൊരു എൻ്റർടൈൻമെൻറ്റ് പർപ്പസിന് വേണ്ടി ഈ ഫിലിം കാണുകയാണെങ്കിൽ അത്യാവശ്യം ഈ ഫിലിം സാറ്റിസ്ഫാക്ഷനൊക്കെ തരും. ജോണർ കണ്ടിട്ട് ഗംഭീര സ്റ്റോറി പ്രതീക്ഷിച്ച് വരേണ്ടതില്ല, അറ്റ്ലീസ്റ്റ് ട്രെയിലറെങ്കിലും കണ്ടാൽ ഒരു ഐഡിയ കിട്ടും. അങ്ങനെയാകുമ്പോൾ ഈ ഫിലിം കാണാൻ കുറച്ചൊക്കെ ബേസിക് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതാണ് ആമസോൺ പ്രൈം വീഡിയോസിൻ്റെ ബൊമ്പത്ത്. അപ്പം നിങ്ങൾക്കുള്ള വീഡിയോ ഐഡിയാസ് ഉണ്ടെങ്കിൽ കമൻറ്റിട്ട് ഉണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ ഡി എം ചെയ്യാം. അപ്പോൾ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്യാം, അതിൽ നമ്മുടെ സീരീസിൻ്റെയും ഫിലിംസിൻ്റെ ഒക്കെ ഷോർട്ട് റിവ്യൂസും കിട്ടുന്നതാണ്. ഒ ടി ഡി അപ്ഡേറ്റ്സും അവിടെ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടി നമ്മൾ ഇട്ടാം. വീഡിയോ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ അവർക്ക് ഷെയർ ചെയ്യാൻ ശ്രമിക്കുന്ന ഫോർ വാച്ചിങ്. ബൈ ഗൈസ്.